വായിക്കാം വായിക്കാം. റോമാലേഖനം 12-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം. റോമാലേഖനം 12:21, തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. സഭ ഒരുമിച്ചെന്ന് പറഞ്ഞ്, തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. ആമേൻ പറ. സ്തോത്രം. വളരെ ആഴമായി നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് വീഴേണ്ട ഒരു ദൈവശബ്ദം. നമ്മൾ പലയിടങ്ങളിലും തോറ്റുപോകുക, ശ്രദ്ധിക്കണമേ, കുടുംബജീവിതം നയിക്കുന്നവർ ഉൾപ്പെടെ ശ്രദ്ധിക്കണം. നമ്മൾ പലയിടത്തിലും തോറ്റുപോകുകയാണ്. സ്തോത്രം. യോഹന്നാ സുവിശേഷത്തിൽ കർത്താവായ യേശു ക്രിസ്തു വചനം പ്രസംഗിച്ചപ്പോ ഒരു കൂട്ടർ പറഞ്ഞു കർത്താവിന് ഭൂതമുണ്ടെന്ന്. ഹലോ, യോഹന്നാ സുവിശേഷത്തില് കർത്താവായ യേശു ക്രിസ്തു വചനം പ്രസംഗിച്ചപ്പോ ഒരു കൂട്ടർ പറഞ്ഞു ഭൂതമുണ്ടെന്ന്. ഭൂതം ഉള്ളതിനൊന്നും വചനം കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് ശ്രദ്ധിച്ച് ദൂത് കേൾക്ക, ശ്രദ്ധിച്ചിരിക്കണം. സ്തോത്രം. ഇവിടെ തിരുവഴുത്ത് നമ്മോട് പറയുന്നു, നമ്മൾ എന്ത് ചെയ്യരുത്? എന്നെ ശ്രദ്ധിക്കേ, എന്ത് ചെയ്യരുത്? എൻ്റെ ദൈവമക്കൾ, നമ്മൾ വെറുതെ അന്യഭാഷ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് നമ്മൾ എല്ലായിടത്തും തോൽക്കല്ലേ? ഹലോ, മനസ്സിലാക്കുന്നോ? വെറുതെ കിടന്ന് അന്യഭാഷ പറഞ്ഞിട്ട് നമ്മൾ ജീവിത പങ്കാളിയുടെ മുമ്പിലും അപ്പൻ്റെ മുമ്പിലും അമ്മയുടെ മുമ്പിലും പാസ്റ്ററുടെ മുമ്പിലും എല്ലാം വീണ് കിടന്ന് തോക്കുക. എന്തെന്നറിയാമോ? വചനം അകത്തില്ല. വെള്ളിയാഴ്ചത്തെ ദൈവവചന ദൂതിനകത്ത് പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെട്ടു. എന്താ ഇടപെട്ടത്? കർത്താവായ യേശു ഇങ്ങനെ പറഞ്ഞു, വലിയ കാര്യങ്ങൾ വളരെ നിങ്ങളോട് പറയാനുണ്ട്, പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇപ്പോ അത് വഹിക്കാൻ പറ്റില്ല, കാരണം നിങ്ങൾക്ക് ആത്മാവില്ല. ഹലോ, ശ്രദ്ധിച്ചേ. വെള്ളിയാഴ്ച കേട്ടവർക്ക് അറിയാം, നിങ്ങൾക്ക് എന്തില്ല? പരിശുദ്ധ ആത്മാവ് ഇല്ല. കർത്താവ് പറഞ്ഞു, സത്യത്തിന്റെ ആത്മാവ് നിങ്ങളിലും വലിയും. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യും? പറയേ. അപ്പോ എന്ത് ചെയ്യും? നിങ്ങൾ വഹിക്കും, നിങ്ങൾ അനുസരിക്കും, നിങ്ങൾ ജയിക്കും, നിങ്ങൾ ലോകത്തെ ജയിക്കും. ഹലോ ഹലോ, മനസ്സിലാകുന്നല്ലോ. പക്ഷേ അക്ഷരം പ്രതി ശിഷ്യന്മാരുടെ ജീവിതത്തിൽ അവർ നിവർത്തിച്ചു കാണിച്ചു കൊടുത്തു. ഒരു വാല്യക്കാരന്റെ മുമ്പിൽ ഞാൻ അവനെ അറിയുന്നില്ല, പത്രോസ്. അപ്പുറത്ത് മാറിയ ഒരു പൊട്ടി പെൺകുട്ടിയുടെ മുമ്പിൽ ഞാൻ അവനെ അറിയുന്നില്ല, നിങ്ങൾ പറയുന്ന എനിക്ക് തെരിയുന്നില്ല. അടുത്തത് പ്രാഗി ആണയിടുക. ഹലോ, തോൽവി. എന്താണ് തോൽവി? 30 വെള്ളിക്കാശ് മേടിച്ചിട്ട് ഗുരുവിനെ ഒറ്റിക്കൊടുക്കുക. എന്താണ് നന്മയുടെ മുമ്പിൽ തോക്കുക? തോറ്റു. കർത്താവ് പറഞ്ഞു, അഭിഷേകമില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഇപ്പൊ വഹിക്കാൻ പറ്റില്ല, പക്ഷേ പെന്തക്കോസ് നാളിൽ അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നു, സത്യത്തിൽ ആത്മാവ്. പക്ഷേ ഇന്ന് പകൽ അകത്തൊരു ഹൃദയവേദനയോടെ സഭയോടൊരു കാര്യം പറയാം, അവരുടെ മേൽ സത്യത്തിന്റെ ആത്മാവ് വന്നിട്ട് അവർക്ക് തോൽവി ഇല്ലായിരുന്നു. പുസ്തകം വായിക്കാറുണ്ടോ? കൂടിയിരുന്നവരുടെ മേൽ ആത്മാവ് വന്നു, സത്യത്തിന്റെ ആത്മാവ്. അവർ നമ്മൾ പറയുന്നത് പോലെ അന്യഭാഷ പറഞ്ഞു, പക്ഷേ ജീവിതം എന്ന് പരിശോധിക്കുക, അവർ ഒരൊറ്റ തോൽവി അടഞ്ഞിട്ടില്ല. മനസ്സിലായത് മാത്രം ഒന്ന് സ്തോത്രം ചെയ്തേ. അവരെ നോക്കിയിട്ട് ജനം പറഞ്ഞു ദേവന്മാരെന്ന്. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? മനസ്സിലായോ? അവർ മനുഷ്യരവരെ ഭയപ്പെടാൻ തുടങ്ങി, ലോകത്തിന് അവരെ ഭയമായി മാറി. ആര്? സത്യത്തിന്റെ ആത്മാവ് വന്നവർ. എന്നെ കേൾക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, നിങ്ങളുടെ ഹൃദയത്തിൽ തൊട്ടിട്ട്
അന്യഭാഷ പറയുന്ന ഒരു ദിവസം ഒരെണ്ണമെങ്കിലും പറയുന്ന ഏതെങ്കിലും സഹോദരിയും സഹോദരന്മാർ ഇതിനകത്ത് ഇരിപ്പുണ്ടെങ്കിൽ ഇന്ന് പകൽ നിനക്ക് ഹൃദയത്തിൽ വേദനപ്പെടാതെ ഇതിന് ആമേൻ പറയാൻ പറ്റില്ല. സ്തോത്രം, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ എത്ര സ്ഥലത്താ തോക്കുന്നേ? ഒരു ചെറിയ സംഗതിയുടെ മുമ്പിൽ നമ്മൾ തോക്കില്ലേ? വീട്ടിൽ, ഇവിടെ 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 ഒരു ചെറിയ സാധനം ഒന്ന് വാങ്ങിക്കൊണ്ട് വരുവാൻ പറഞ്ഞാൽ മറന്നു പോയാ നമ്മ തോക്കില്ലേ? ഹലോ, ഇവിടെ ആരുമില്ലേ? ഇപ്പം മനസ്സിലാകുന്ന എത്ര പേരുണ്ട്? പക്ഷെ സത്യത്തിന്റെ ആത്മാവ് വന്ന അപ്പോസ്തലന്മാരുടെ ജീവിതത്തിൽ തോൽവിയില്ലായിരുന്നെന്ന്. ഹലോ, അപ്പൊ പിന്നെ എന്താ പറ്റിയേ? എത്ര പേർക്ക് ഞാൻ പറയുന്ന മനസ്സിലാകുന്നു? എന്താ വാത്സല്യ സഹോദരങ്ങളെ നമുക്ക് പറ്റിയേ? എന്താ നമുക്ക് പറ്റിയേ? നമ്മൾ വചനം ഹൃദയത്തിൽ സ്ഥാപിക്കില്ല, പിന്നെന്തെന്നറിയാമോ? എനിക്ക് അഭിഷേകമുണ്ടെന്ന് പറഞ്ഞ തിളപ്പില് നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ക്രിസ്തീയ ജീവിതം നയിക്കുക, പക്ഷെ പരാജയപ്പെട്ട് തോറ്റു തോറ്റു പോകുക. ഹലോ, ഹലോ, എത്ര പേർക്ക് വചനം മനസ്സിലാകുന്നു? ഇന്ന് പകൽക്കാലം ആത്മാവി സഭയ്ക്കൊരു ദൂത് കൈമാറാം. നിന്റെ വ്യക്തിപരമായ ജീവിതത്തിലെ ഈ തോൽവി മാറണമെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധ ആത്മാവിനെ പോലും ദുഃഖിപ്പിച്ചുകൊണ്ട് നാവ് തുറന്ന് പ്രസ്താവിക്കുന്ന തിന്മയുടെ വാക്കുകൾ, ആമേൻ, ഇത് നീ പറഞ്ഞിട്ട് അറിയാതെ നീ അടുത്ത അന്യഭാഷ പറയും. ഹലോ, ഹലോ, മനസ്സിലാകുന്നുണ്ടോ? എത്ര പേര് ഗ്രഹിക്കുന്നു? ഇന്ന് പകൽ ഹൃദയത്തിൽ കുത്തുകൊള്ളുന്നവരുടെ കൂട്ടത്തിലാകട്ടെ നമ്മൾ. ഞാൻ ഒന്നും കൂടെ പറയാം, ശിഷ്യന്മാർ ജയിച്ചു കേട്ടോ. ഹലോ, സത്യത്തിന്റെ ആത്മാവ് അവരുടെ മേൽ വരുന്നതിന് മുമ്പ് അവര് തോറ്റത്. ആമേ പറ. സത്യത്തിന്റെ ആത്മാവ് അവരുടെ അകത്ത് വരുന്നതിന് മുമ്പ് അവര് തോറ്റതെന്ന്. സ്തോത്രം. ആമേ. സത്യത്തിന്റെ ആത്മാവ് അവരുടെ അകത്ത് പ്രാപിച്ച ശേഷം അവർ ജയിക്കുന്നവരുടെ കൂട്ടത്തിലായി. ഹലോ, ഹലോ, ഹലോ. കാരണം എന്തെന്നറിയാമോ? മരണത്തെ ജയിച്ച് മൂന്നാം ദിവസം ഉയർത്ത് എഴുന്നേറ്റ് ഞാൻ പോയ ശേഷം എന്റെ കാര്യസ്ഥനെ നിങ്ങളുടെ മേൽ നിങ്ങൾക്ക് സഹായത്തിന് അയച്ചു തരും. അവ നിങ്ങളെ ജയിപ്പിക്കും. തൻ്റെ ഇടം ഉണ്ടെങ്കിൽ കരവരുത്ത രാമയം പറ. പക്ഷേ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ തച്ചിനിരുന്ന് തോക്കുമല്ലയോ? നമ്മൾ തച്ചിനിരുന്ന് തോക്കുമല്ലയോ? എന്തേ കാര്യം? വചനം എവിടെ ഇല്ല? പറ, വചനം എവിടെ ഇല്ല? എവിടെ ഇല്ല? അകത്ത് വചനമില്ല. ചെറിയ സംഗതികൾ വരുമ്പോ വചനത്തെ തികട്ടിയെടുക്കുവാൻ നമ്മളെ എന്തെന്നാ പറയുന്ന? ആട്ടിൻകൂട്ടം. എന്താ നമ്മുടെ പേര്? ഏ, ആടിനെ വളർത്തിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കര ഉയർത്തേ. ആടിനെ കണ്ടിട്ടുള്ളവരൊന്ന് കര ഉയർത്തിയേ. ഓക്കെ, ഈ ആട് കിടക്കുന്നത് കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? അതൊന്ന് കൈ ഉയർത്തിയേ. ഈ കിടക്കണ സമയത്ത് അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കും? നിങ്ങൾ അതിന്റെ വായ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? എന്ത് ചെയ്തിരിക്കും? ഏ, അവർ കിടക്കുന്ന സ്ഥലത്ത് വല്ലതും ചവയ്ക്കാനുണ്ടോ? ഇല്ല. പിന്നെ അവരെന്ത് ചെയ്യാണ്? ചവയ്ക്കുക. ഏതാ അവർ ഈ ചവയ്ക്കുന്നേ? ചില മണിക്കൂറുകൾക്കും മിനിറ്റുകൾക്കും മുമ്പ് അവർ അകത്തോട്ട് ചിലത് ഭക്ഷിച്ചു. ഹലോ, ആമേൻ പറ. അതിനെ അവരെന്ത് ചെയ്യണമെന്നറിയാമോ? അരയ്ക്കേണ്ട വണ്ണം ഇപ്പൊ അരച്ചെടുക്കുക. ഒരു സ്തോത്രം ചെയ്തേ. എന്നെയും നിന്നെയും വിളിക്കുന്നത് ആട്ടിൻകൂട്ടം എന്നാ. എന്റെയും നിന്റെയും അകത്ത് വചനം വന്നാൽ ആവശ്യത്തിന്റെ സമയത്ത് അത് ഹൃദയത്തിന്റെ അകത്തുനിന്ന് പുറത്തു വരത്തക്ക വണ്ണം ആത്മാവിലൊരു ദൂത് പറയാ, വചനം നിന്റെ ഹൃദയത്തിന്റെ അകത്ത് വരട്ടെ, വചനം നിന്റെ നാവിന്റെ തുമ്പിൽ വരട്ടെ, അത് നിന്റെ അകത്ത് തേൻ പോലെ ഈ ദിവസങ്ങളിൽ മധുരിക്കട്ടെ.
അപ്പോൾ നീ തോൽക്കില്ല, ഞാനും നീയും ജയിക്കാൻ തുടങ്ങും. ഒരു സഹോദരൻ പറഞ്ഞേ, നമുക്ക് തോക്കുന്നത് കാരണം ഇതാ. നമ്മൾ വചനം പ്രസംഗിച്ചോണ്ടിരിക്കുമ്പോഴേ നമ്മൾ തോക്കുക, കാരണം നമുക്ക് കേൾക്കാൻ പറ്റില്ല, നമ്മൾ വേറെയാ. ഹലോ, സ്തോത്രം. നമ്മളെ പ്രശ്നങ്ങളിൽ നിലനിർത്തുന്നത് വചനമാണ്. നമ്മുടെ പ്രതിസന്ധികളിൽ നിൽക്കുമാറാക്കുന്നത് വചനമാണ്. കാരണമെന്ത്? കർത്താവ് അത് പറഞ്ഞുപോയി, എന്റെ വചനം നിങ്ങളുടെ അകത്തില്ലെങ്കിൽ നിങ്ങൾ ഇടറിപ്പോകും കുഞ്ഞുങ്ങളെ. ഹലോ. അതുകൊണ്ട് നാം കേൾക്കുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ അകത്തു വരട്ടെ. എന്നെ ഇങ്ങനെ നിരന്തരം തോൽക്കുമാറാക്കുന്നത് എന്താണ്? എന്നെ നിരന്തരം ഇങ്ങനെ പരാജയത്തിലാക്കുന്നത് എന്താണ്? ഞാൻ ഇങ്ങനെ ദിനവും തോറ്റു കൊടുക്കേണ്ടി വരുന്നത് എന്താണ്? ഒരു ചെറിയ സംഗതിയോടെ എനിക്ക് പൊരുതാൻ പറ്റുന്നില്ല, ഒരു ചെറിയ വിഷയത്തിൽ എനിക്ക് ജയിക്കാൻ പറ്റുന്നില്ല എന്ന് നമുക്കകത്ത് ചിന്തയുണ്ടെങ്കിൽ, ഹലോ ഹലോ, ഇന്ന് പകൽ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? കർത്താവേ, അങ്ങ് ജയിച്ചു. ആമേൻ പറ. അവിടുത്തെ അപ്പോസ്തലന്മാർ ജയിച്ചു. അവരിൽ വേൽ വ്യാപരിച്ചത് എന്റെ മേലും വ്യാപരിക്കുന്നേ. ആമേ പറ. അവര് പ്രാപിച്ചതാ ഞാനും പ്രാപിക്കുന്നേ. പക്ഷെ ഞാൻ പലപ്പോഴും തോൽക്കുകയാ, കാരണം എനിക്ക് വചനമില്ല. ഒരു സ്തോത്രം ചെയ്തേ. നമ്മൾ എന്താ വായിച്ചെന്നറിയാമോ? തിന്മയോട് എന്ത് ചെയ്യരുത്? പറഞ്ഞാട്ടെ, സഭ പറഞ്ഞാട്ടെ, തിന്മയോട് തോൽക്കാതെ. പിന്നെന്ത് ചെയ്യണം? നമ്മുടെ മുമ്പിൽ തോൽക്കുവാനായി വരുന്ന വിഷയത്തെ നമ്മെ കൊണ്ട് ജയിപ്പിക്കുന്ന ഒന്ന് നമ്മുടെ അകത്തുണ്ട്. അത് അന്യഭാഷ പറയാ മാത്രം ഉപകരിക്കുന്നതല്ലെന്നേ. ഒരു സ്തോത്രം പറ. അതാ നമ്മുടെ തെറ്റ്. കൈയടിയുടെ ശബ്ദം കേൾക്കുമ്പം അന്യഭാഷ പറയാനേ നമുക്ക് ഇതുവരെ അത് ഉപകരിക്കുന്നുള്ളെങ്കിൽ, പാട്ടുപാടി ഓർഗന്റെ ശബ്ദം ശക്തിയോടെ വെളിപ്പെടുമ്പോ മാത്രമേ അത് ചൂട് പിടിച്ച് നമ്മുടെ അകത്തു നിന്നും വായിലൂടെ പുറത്തു വരുന്നുള്ളെങ്കിൽ, ഇന്ന് പകൽ ആത്മാവിന്റെ ഒരു ദൂത് പറയാം, അത് പറയാതിരിക്കുക നല്ലത്, കാരണം ആ അഭിഷേകം ശരിയുള്ളതല്ലെന്ന് ഇന്ന് പകൽ തിരിച്ചറിഞ്ഞിട്ട് നിന്നാൽ പ്രാപിച്ച അഭിഷേകം എന്നെ ജയിക്കുമാറാക്കുന്നതാണ്, എനിക്ക് ജയം തരുന്നതാണ് എന്നിന്ന് പകൽ നമ്മുടെ അകത്തളത്തിൽ അത് വെളിപ്പെടട്ടെ. പത്രോസിന്റെ ലേഖനം, പത്രോസിൽ എഴുതിയ രണ്ടാം ലേഖനം, ഒറ്റ വാക്യം വായിച്ച് പ്രാർത്ഥിക്കുക. 20-ാമത്തെ വാക്യം, ദൈവം ശ്രദ്ധിച്ചേ, ഒരുത്തൻ ഏതിനോട് തോക്കുന്നുവോ അതിന് അടിമപ്പെട്ടിരിക്കുന്നു. ഇനി എന്നെ ശ്രദ്ധിച്ച് അല്പസമയം മാത്രം. ഇതാ ആത്മാവിൽ അപ്പോസ്തലൻ വിളിച്ചു പറയുകയാണ്, ഒരുവൻ ഒരുവൾ ഏതിലാണോ തോൽക്കുന്നത് ആ തോൽക്കുന്നതിനൊരു കാരണമുണ്ട്. ആമേ പറ. നീ തോക്കുന്ന ഏതാ? നീ തോക്കുന്നത് ഏതാ സഹോദര? നീ തോൽക്കുന്ന ഏതിലാ സഹോദരി? നീ തോറ്റുകൊണ്ടിരിക്കുന്ന ഏതില? അതിനൊരു കാരണമുണ്ട്. നീ ഏതിലാണോ തോൽക്കുന്നത് എന്താ സംഭവിച്ചിരിക്കുന്നത്? നീ അതിന്റെ ദാസിയാണെന്ന്. ഹലോ, നീ അതിന്റെ ദാസന, കാരണം നീ അതിനെയാ ഇപ്പൊ സേവിക്കുന്നേ. എത്ര പേർക്ക് മനസ്സിലാകുന്നു? നമ്മൾ സമ്മതിക്കുവോ? നിന്റെ ഹൃദയത്തിൽ ഏറ്റു പറഞ്ഞിട്ടും പക മാറുന്നില്ലെങ്കിൽ, ഹലോ, നിന്റെ ഹൃദയത്തിൽ തിരുമേശ എടുക്കുവാൻ ഏറ്റു പറഞ്ഞിട്ടും കയ്പ് മാറുന്നില്ലെങ്കിൽ, നിന്റെ ഹൃദയത്തിനകത്ത് തീരുമാനമെടുത്ത് കത്രിമേശ എടുത്തിട്ട് നിന്റെ അകത്ത് വെറുപ്പ് മാറുന്നില്ലെങ്കിൽ, നിന്റെ അകത്ത് സ്നേഹമില്ലായ്മ പിന്നെയും വെളിപ്പെടുന്നെങ്കിൽ, ഇന്ന് പകൽ ആത്മാവിന്റെ ഒരു പ്രവചന ദൂത് കൈമാറാ.
നീ ജയിച്ചിട്ടില്ല നീ ഇപ്പോഴും തോറ്റുകൊണ്ടിരിക്കുകയാണ് നീ ഇപ്പോഴും പരാജയത്തിൽ കിടക്കുകയാണ് നീ ഇപ്പോഴും ദാസിയാണ് നീ ഇപ്പോഴും ദാസത്വത്തിന് അടിമയാണ് നീ സ്വാതന്ത്ര്യത്തിലേക്ക് വന്നിട്ടില്ല ആ പാസ്റ്ററെ ഞാൻ പിന്നെ അന്യഭാഷ പറയുന്നതാ സ്തോത്രം ഹല്ലേലൂയ എത്ര പേർക്ക് മനസ്സിലായി തിരുമേശയുടെ മുമ്പ് നീ സമർപ്പിച്ച സമർപ്പണം എന്തിയേ കഴിഞ്ഞ ആഴ്ച കത്രുമേശയുടെ മുമ്പാകെ കർത്താവേ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു ദൈവസന്നിധിയിൽ നീ എടുത്ത ഓടമ്പടി എവിടെ ഹലോ സ്തോത്രം അപ്പൊ ഇപ്പൊ എന്തുകൊണ്ടിരിക്കുകയാണ് തിരുമേശ അത് കഴിഞ്ഞല്ലോ അതെന്ത് കഴിഞ്ഞു അത് അതെന്ത് ചെയ്തു അത് കഴിഞ്ഞല്ലോ അപ്പൊ അത് കഴിഞ്ഞപ്പോ പിന്നെ ഞാനായിട്ട് ആരായിട്ടിരിക്കാം ഞാൻ പിന്നെ ആരായിട്ടിരിക്കാം നേരത്തെ എങ്ങനെയായിരുന്നോ അങ്ങനെ നമുക്ക് ഇരിക്കാം ഇരുന്നോ പക്ഷെ നീ ഇരിക്കുന്ന സ്ഥലം എവിടെയെന്നറിയാമോ അഭിഷേകത്തിന്റെ ജ്വലനമില്ലാത്ത ആത്മാവിന്റെ തുടിപ്പില്ലാത്ത ആത്മാവിന്റെ അനുതാപമില്ലാത്ത ആത്മാവിന്റെ മനസ്സലിവ് തൊട്ടു തേക്കാത്ത ഹൃദയ കാഠിന്യത്തിന്റെ അകത്തത്രേ നീ ഇരിക്കുന്നത് അത് നിന്നെ തോൽപ്പിച്ചുകൊണ്ടേയിരിക്കുക എത്ര പേർക്ക് മനസ്സിലായി ഹല്ലേലൂയ നിന്നെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു അത് നിന്നെ എന്ത് ചെയ്യുന്നു തോൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്താ വാക്യം ഒരുവൾ ഏതിനോട് തോൽക്കുന്നു സ്തോത്ര കടുകിന് തോക്കുന്നവര് പടം മേടിച്ചുകൊണ്ട് വന്ന പടുത്തില്ലെങ്കിൽ അവിടെ തോൽക്കുന്നവര് വാങ്ങാൻ പോയ സാധനത്തിനകത്ത് ഒന്ന് മറന്നിട്ട് വന്നാൽ അവിടെ തോൽപ്പിക്കുന്നവര് ഹലോ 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 ഇന്ന് പകൽ ഈ തോൽവിയുടെ പരമ്പര എവിടെ നിന്നാ കയറുന്നേ ദൂത് മനസ്സിലാവുന്നെങ്കിൽ ഒരു സ്തോത്രം പറഞ്ഞേ ഈ തോൽവിയുടെ തുടർമാനം എവിടെന്നാ പരിശുദ്ധാത്മാവെന്ന് ഈ തോൽവിയുടെ തുടർമാനം മൊബൈലിനകത്ത് ഒന്ന് കണ്ടു തീരുമാനമെടുത്തു മാറ്റിവെച്ചു പിറ്റേ ദിവസം അതേ സമയമായപ്പോ കയറി വരികയ അപ്പോഴും വീണ്ടും പൊക്കിയെടുത്തു തോണ്ടൽ തുടങ്ങി അന്നും തീരുമാനമെടുത്തു പരിശുദ്ധാത്മാവ് എന്നോട് ഞാൻ എനിത് തൊടില്ല നാളെ ആ സമയമാവട്ടെ അപ്പൊ കാണാം നീ ഏതിനോട് തോക്കുന്നു നീ അതിന്റെ ദാസിയും ദാസനുമെന്ന് ഷാജി പാസ്റ്റർ പറയല്ല പരിശുദ്ധയാത്മാവ് പറയുക ഇന്ന് പകൽ അഴിയണ്ടാവും ഇന്ന് പകൽ അഴിയണ്ടാവുക യേശുവിന്റെ ആധിക ചെലവിനെ ഊടുമല്ലെന്ന് ഇവിടെ വെറുതെ നിൽക്കല്ലേ ആത്മാവകത്തുനിന്ന് തിളപ്പിക്കുക നീ തോറ്റു കൊടുക്കുക നീ ദാസി പണി ചെയ്യുക നീ ദാസ പണി ചെയ്തോണ്ടിരിക്കുന്ന അതിനോട് പറയുന്ന മുഖം ഇങ്ങോട്ട് വെച്ചേ ഓ ഉടനെ അതെടുത്താ മുഖം അങ്ങോട്ട് വെച്ചു നീ ഇരുന്ന് തോണ്ടോട് തോണ്ട് നിനക്ക് വേണ്ടത് മൂന്ന് മറയ ഹലോ രണ്ട് ഭിത്തിയുടെയും ഫ്രണ്ടിലൊരു മറ ഓക്കെ ഹലോ നീ എന്ത് ചെയ്തോണ്ടിരിക്കുക രാവിലെ എഴുന്നേറ്റ് വായിക്കുക തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക ആമേൻ ഇതും പറഞ്ഞിട്ട് പിറ്റേന്ന് ഞാൻ അതേ സമയത്ത് ഇരുന്നിട്ട് തോണ്ടും നീയാണോ പരിശുദ്ധാത്മാവിന്റെ അടിമ ഹലോ നീ അടിമയാകേണ്ടത് പരിശുദ്ധാത്മാവിനാ എന്നോട് ഇന്ന് പ്രഭാതം സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പോൾ ആത്മാവ് എന്റെ സഭയോട് പറയാൻ ഒന്ന് പറഞ്ഞു നിന്റെ അകത്ത് ദൈവ സ്നേഹമുണ്ടെങ്കിൽ നീ ദാസ്യത്തിൽ നിന്ന് പുറത്തു വരും മറിച്ച് നീ പിശാചിനെ സ്നേഹിക്കുന്നെങ്കിൽ നീ ആ അടിമത്തിന്റെ കീഴിലിരിക്കും
ഇന്ന് ദാ ഇതിന്റെ മുകളിൽ വെച്ച് ആത്മാവിനോട് പറഞ്ഞു നീ സഭയോട് പറ നീ ഏതിനെ തോൽക്കുന്നേ നീ തോൽക്കുന്ന തിന്മയോടല്ലേ നീ തോൽക്കുന്ന ഭാവത്തോടല്ലേ അങ്ങനെങ്കിൽ ആദിന യജമാന പിശാച അവനെ നീ സ്നേഹിക്കുക ഹലോ സഭയെ നോക്കിയിട്ട് ആത്മാവ് പ്രവചിക്കാനാ പറഞ്ഞേ ജയിച്ചോ ജയിക്കാൻ പറ്റുന്നോ പറ്റുന്നില്ല ഒരു ചെറിയ സാധനത്തിന് 3000 or 4000 രൂപ നീ കൊടുത്ത് ദൈവം തന്ന നീ കൊടുത്ത് ദൈവം തന്ന മന്ത്ര കൊണ്ട് നീ വാങ്ങിയ ഇതേ സാധനം നിന്റെ യജമാനാണെങ്കിൽ നിന്റെ കയ്യിലിരിക്കുന്ന വേദപുസ്തകത്തിന്റെ സ്ഥാനം എവിടെ ഹലോ ചെവി തുറന്ന് നമ്മ കേൾക്ക അയ്യോ ഇതിന്റെ വില 90 രൂപയേ ഉള്ളൂ ആമേ പറ ഇനി ഇതൊക്കെ ഫ്രീ ആയിട്ട് കൂടെ കിട്ടും ശ്രീനിവാസ ജോജ തരും ഈ ഫ്രീ ആയിട്ട് കിട്ടുന്നതിന് വിലയില്ലേ ദൈവം നിനക്ക് തന്ന നന്മ കൊണ്ട് നീ വാങ്ങിയ മൊബൈൽ നിന്റെ യജമാനനും നിന്റെ യജമാനത്തിയുമായെങ്കിൽ നീ അതേ ദാസ്യത്തിന്റെ കീഴില പുത്രത്തിന്റെ ആത്മാവ് നിന്നമേൽ ഇല്ല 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 റമാന ശമ്പരോ സ്തോത്രം ചെയ്യാൻ തന്നെടണമെങ്കിൽ ഒന്ന് വായി തുറ ആവശ്യ സമയത്ത് ടുട്ടുട്ടുട്ടടിക്കാൻ വായി തുറക്കല്ലേ പരിശുദ്ധമാ പറഞ്ഞു പാവം ചെയ്ത് പാവം ചെയ്ത് പാവം ചെയ്ത് രസിച്ചിട്ട് പറയാനുള്ളതല്ല ദൈവത്തിന്റെ ഭാഷ ഇന്ന് പകൽ മടങ്ങി വരണോ പറഞ്ഞാ തോക്കുക കർത്താവേന്ന് ഞാൻ ദാസനെന്ന് പറയാമോ ഞാൻ ദാസിയെന്ന് പറയാമോ ഞാൻ പിശാചിനെ സ്നേഹിക്കുക വായിച്ചോ ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വം യാക്കോബ് 4:4 അതിന് മുകളിലൊരു വാക്കുണ്ടായിരുന്നു ഇപ്പൊ പറയുന്നില്ല ഹലോ നമുക്ക് വാക്യൊക്കെ അറിയാം ലോകസ്നേഹം ദൈവത്തോട് നമുക്ക് അറിയാം പക്ഷെ നമ്മളെ ഈ ചൊരണ്ടണ എന്തിനാ പറ ഒന്ന് പറഞ്ഞതാ ലോകസ്നേഹം യേശുവിനെ സ്നേഹിക്കുന്ന നീ ചൊരണ്ടില്ല ആമേ പറയാൻ തന്റെ ഉണ്ടോ ദൈവ സ്നേഹം നിന്റെ അകത്തുണ്ട് നീ ചൊരണ്ടില്ല അരമണിക്കൂർ ഒരു മണിക്കൂറും അല്ലെങ്കിൽ 2.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്നത് നീ അതിന്റെ ദാസിയും നീ അതിന്റെ ദാസനുമാണെങ്കിൽ അതും നിന്റെ യജമാനനും അതും നിന്റെ യജമാനത്തിയുമാണ് എന്ന് മറങ്ങല് നീ അന്യഭാഷ നീ ആത്മാവിന്റെ ഭാഷ പറയല്ല പ്രാർത്ഥിക്കാം പിന്നെ ദിവസം ചിന്തിക്കാം ഒരു നിമിഷം കണ്ണുകളെ നടക്കി കർത്താവേ ഞാൻ ഇന്ന് തോറ്റിട്ട് വരിക ഇന്നലെ രാത്രിയും തോറ്റു കർത്താവേ ഒരു നിമിഷം ഒന്ന് കണ്ണടച്ചേ എനിക്ക് യേശുവിനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല ഇന്ന് പകൽ നിനക്ക് സമർപ്പിക്കാമോ നിന്റെ കയ്യിലിരിക്കുന്ന വേദപുസ്തകത്തെ നീ തോൽപ്പിക്കല്ലേ നിനക്ക് ദൈവം തന്ന നന്മ കൊണ്ട് നീ വാങ്ങിയ സാധാരണ ഒരു ആമേ വസ്തു നിന്നെ തോൽപ്പിക്കുമ്പോ നിന്റെ കയ്യിലിരിക്കുന്ന തിരുവെടുത്തിനെ തോൽപ്പിക്കല്ലേ ആഴമായി ഹൃദയം തൊട്ട് സമർപ്പിക്കാൻ എത്ര പേർ കഴിയും മുട്ടുമേലിരിക്ക എന്നോട് സംസാരിച്ചു എന്നോട് സംസാരിച്ചു എന്നോടാണ് പരിശുദ്ധമാ ഇവിടെ വിട്ട എന്നോടാണ് ആത്മാവ് ഇടപെട്ടത് ഞാൻ ചെയ്ത ഭാവം അത്രേ വിളിച്ചു പറഞ്ഞത് ഹൃദയത്തിൽ തൊട്ട് എനിക്ക് ദാസിയാകണ്ട എനിക്ക് ദാസനുമാകണ്ട എന്റെ മേൽ വേറെ ഒരു യജമാനം വേണ്ട ചിലത് മറുതലിക്കുക ചിലത് കഠിനമാക്കുക എന്റെ മേൽ വേറെ ഒരു യജമാനനും വേണ്ട കണ്ണടച്ച് പ്രാർത്ഥിക്കാനുള്ള സമയമാ എന്റെ മേൽ വേറൊരു യജമാനത്തെയും വേണ്ട വേറൊരു യജമാനനും വേണ്ട എന്റെ യേശു എന്നെ മയിക്കണോ എന്റെ കർത്താവ് എന്റെ യജമാനനാകണോ എനിക്ക് ജയിക്കണോ അങ്ങനെ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നവർ
ദൈവം പറയുന്നു ചിലരുടെ സമർപ്പണത്തിന് ചില മിനിറ്റുകൾ വേർതിരിക്കാം. ആത്മാവ് നിന്റെ ഹൃദയത്തിൽ തൊട്ടെങ്കിൽ നീ മറുതലിച്ചാൽ ആത്മാവ് നിന്റെ ഹൃദയത്തെ സ്പർശിച്ചെന്ന് ആത്മാവ് നിന്റെ ഹൃദയത്തോട് ഇടപെട്ടു എന്ന് നീ കേട്ടിട്ട് നിനക്ക് സമർപ്പിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിന്റെ മേൽ കർത്തൃത്വം നടത്തുന്ന നിന്റെ മേൽ അധികാരിയായിരിക്കുന്ന നിന്റെ മേൽ യജമാനായിരിക്കുന്ന ആ മുഖം മാറിയില്ലെന്ന് മാറിയെങ്കിൽ നീ മുഴങ്കാലം അടക്കോ മാറിയെങ്കിൽ നീ പുറത്തു വരുമെന്ന് ചില മിനിറ്റുകളെ സമർപ്പണത്തിന് വേർതിരിക്കാൻ പരിശുദ്ധമായോട് പറഞ്ഞുണ്ടാ. നീ ദൈവശബ്ദം കേട്ടെങ്കിൽ ഓ പരിശുദ്ധാത്മാവ് നിന്നോട് ഇടപെട്ടെങ്കിൽ ഇന്ന് മകൾ പറ എന്റെ മേൽ ഒറ്റ യജമാനം മതി, അത് ഞാൻ വാങ്ങിയ നന്മയല്ല, പിന്നെയോ എനിക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ട എനിക്ക് വേണ്ടി ഉയർത്തെഴുന്നേറ്റ എനിക്ക് വേണ്ടി വാഗ്ദത്തത്തിൽ പരിശുദ്ധാത്മാവിനെ അയച്ച നാസറയന യേശു അതത്രേ എന്റെ യജമാനം. പറയാമോ അപ്പായേ പലയിടത്തും അറിയാതെ തോറ്റു പോകുന്നു, ചിലതിൻ്റെയൊക്കെ മുമ്പേ അങ്ങ് വീണു പോകുക. പറയാമോ അപ്പ ചിലതിൻ്റെ മുമ്പിൽ ഞാനങ്ങ് വീണു പോകുക. എനിക്ക് ജയിക്കണം, ആരാ സമർപ്പിക്കുന്നത്? എനിക്ക് ജയിക്കണം. പറ യേശുവേ എനിക്ക് ജയിക്കണം, എന്റെ കർത്താവ് ജയിച്ചവൻ, എന്റെ യേശു ജയിച്ചവൻ, എന്റെ യേശുവിന്റെ പേര് ജയവീരൻ, ജയവീരൻ. ആ ജയവീരന്റെ നാമത്തിൽ എനിക്ക് ജയിക്കണം. അങ്ങനെയുള്ളവർ പ്രാർത്ഥിച്ചോ, ഇപ്പൊ നിന്റെ മേൽ ദൈവശക്തി ഇറങ്ങും, ഇപ്പൊ നിന്റെ മേൽ ദൈവശക്തി നിഴലിടും, ഇപ്പൊ നിന്റെ മേൽ ആത്മാ ഇറങ്ങും. നീ ചിലത് കുടയും, നീ ചിലത് അടിക്കും. യേശുവിൻ നാമത്തിൽ വചനത്തിന്റെ ആത്മാവ്, വചനത്തിന്റെ ശക്തി ഈ ജനത്തിന് യേശുവിൻ നാമത്തിൽ ഇപ്പോൾ ഉയർന്നു. ജനത്തെ തടഞ്ഞു വെക്കുന്ന, ജനത്തെ തടഞ്ഞു വെക്കുന്ന, ജനത്തിന്റെ സ്വാതന്ത്ര്യത്തെ കവരുന്ന, ജനത്തിന്റെ സ്വാതന്ത്ര്യത്തെ എടുത്തു കളയുന്ന ഇരുട്ടിന്റെ വ്യാപാരമേ, ഇരുട്ടിന്റെ മുഖങ്ങളെ ഈ യേശുവിൻ നാമത്തിൽ ഈ പകലിൽ വചനമാകുന്ന വാളി കൊണ്ട് യേശുവിൻ നാമത്തിൽ ജനത്തിന്റെ മേലിൽ നിന്ന് വചനത്തിന്റെ വാൾ കടകട്ടെ, വചനത്തിന്റെ വാള്, വചനത്തിന്റെ വാള് കടകട്ടെ. നല്ല പിതാവേ നന്ദി, അങ്ങ് തലകെ തിരുവെടുപ്പിനായി സ്തോത്രം. ദൈവസഭയെ ഒരുമിച്ച് കടകടത്തിൽ തീരുമാനമെടുത്ത ജനത്തിനായി സ്തോത്ര. വിടുതലിന്റെ ജയത്തിന്റെ ഖരം മക്കളോട് കൂടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ ഏറിയ നാമത്തിൽ പ്രാർത്ഥന കേൾക്കും സ്വർഗീയ പിതാവേ. ആമേൻ.